ഞാൻ അനധികൃതമായി ഗ്രൗണ്ടിൽ പ്രവേശിച്ച ആളല്ല, ഞാൻ അവിടെ ഉണ്ടായിരിക്കേണ്ട ആളാണ്. 2 തവണയും ഗ്രൗണ്ടിൽ പ്രവേശിച്ചത് മനഃപൂർവ്വമല്ല. ഞാൻ ഗ്രൗണ്ടിൽ പ്രവേശിച്ചപ്പോഴെല്ലാം ഇംഗ്ലീഷ് ടീം അത് ഭയന്നു. കാരണം ഞാൻ ഇന്ത്യയെ ജയിപ്പിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് ആളെ വിട്ട് എന്നെ അവർ പുറത്താക്കിയത്. എല്ലാവരും എൻ്റെ ഇടപെടലുകളെ തമാശയായിട്ടാണ് എടുത്തത്. എൻ്റെ പ്രകടനം അവർക്ക് ഇഷ്ടമായി. എന്നെ ബുദ്ധിമുട്ടിച്ച ഒരേ ഒരു വിഭാഗം ഗ്രൗണ്ടിലെ സുരക്ഷാ ജീവനക്കാരാണ്. ആളുകളെല്ലാം എനിക്ക് നല്ല പിന്തുണയാണ് നൽകിയത്. ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങുമ്പോൾ അവർ എനിക്കായി ആർപ്പ് വിളിച്ചിട്ടുണ്ട്. എന്നോടൊപ്പം ഫോട്ടോയ്ക്കായി ഒരുപാട് പേർ വന്നിട്ടുണ്ട്. ലോർഡ്സിൽ ഞാനും സുഹൃത്തുക്കളും ഒന്നിച്ചിരിക്കുമ്പോൾ ഗ്രൗണ്ടിൽ ഇന്ത്യൻ താരങ്ങൾ പരിശീലിക്കുന്നുണ്ടായിരുന്നു. അവരുമായി സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ താരങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് എന്നോട് സംസാരിച്ചത്. നമ്മളെ തീർത്തും അവഗണിച്ചു കളയുന്ന ഇംഗ്ലീഷ് ടീം അംഗങ്ങളെ പോലെയല്ല ഇന്ത്യൻ താരങ്ങൾ. ഇന്ത്യൻ താരങ്ങൾ നമ്മളോട് തിരിച്ചും സംസാരിക്കും, നമ്മളോട് നയപരമായിട്ട് സംസാരിക്കും. അതോടെയാണ് ഇന്ത്യൻ താരമായി തിരിച്ചെത്താമെന്ന ആശയം എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് ഒരു ഇന്ത്യൻ ടീമിന്റെ കിറ്റ് ഒപ്പിച്ചുകൊണ്ട് ഞാൻ